ഓട്ടോമൊബൈൽ രംഗത്തെ ഹൈഡ്രോളിക് മെഷീനറിയുടെ പ്രവർത്തന രീതി പഠിച്ചുകൊണ്ട് ജോലി തേടുന്നവരാണ് നിങ്ങൾ. അങ്ങനെയെങ്കിൽ 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഹൈടെക് കോളേജ് ഓഫ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് നിങ്ങളുടെ മുമ്പിലെത്തും. പഠനശേഷം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ ഡീലർഷിപ്പ് കമ്പനികളിൽ ഉത്തരവാദിത്തത്തോടുകൂടി ജോബ് പ്ലേസ്മെന്റ് ഒരുക്കി തരും. കൂടാതെ ഹൈഡ്രോളിക് മെഷീനറികൾ അഴിച്ചു പഠിപ്പിക്കുന്നതിനായി 3000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ പ്രാക്ടിക്കൽ ലാബ് വിദ്യാർത്ഥികൾക്കായി ഹൈടെക് ഒരുക്കിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ട്രെയിനിങ്ങിനായി 2 ഏക്കറിൽ ഓഫ് റോഡ് വാഹനങ്ങൾക്ക് അനുയോജ്യമായ ലാൻഡ്സ്കേപ്പാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രമുഖ കമ്പനികളായ പോപ്പുലർ JCB, PSN, ടാറ്റ ഹിറ്റാച്ചി, സാനി, ഹൈഡ്രോലിഫ്റ്റ് എന്നിവിടങ്ങളിൽ ഹൈടെക്കിലെ വിദ്യാർത്ഥികൾ കേരളമെമ്പാടും ജോലി ചെയ്തു പോയി. പഠനശേഷം ജോലിയും കൈനിറയെ ശമ്പളവും എന്ന സ്വപ്നം നിറവേറ്റാനായി ഹൈടെക് കോളേജ് ഓഫ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് നിങ്ങളോടൊപ്പം.